ഇത് 4 കൊല്ലമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. എത്ര പ്രാവശ്യം പരാതി കൊടുത്തിട്ട് പോലും അധികാരികൾ ഒന്നും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല. ഇപ്പൊ നിങ്ങൾ അറ്റം വരെ പോയി നോക്കി 2018 തുടങ്ങിയിട്ട് നമ്മൾക്ക് ആ ഫ്ലഡ് വന്നതിന് ശേഷം മുതൽ നമ്മൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. മഴ പെയ്താൽ ഇത് ഞാൻ 10-35 വർഷം ഇവിടെ, ഇപ്പൊ ഒരു 3-4 വർഷമായിട്ടുള്ള ഇങ്ങനെ ഇത്ര വെള്ളം. നമസ്കാരം. നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലം ഇവിടെ ഒരു റോഡും വീടും എല്ലാം മുങ്ങിയിരിക്കുകയാണ്. അതായത് നിരവധി വീടുകളാണ്. ഈ റോഡ് മുങ്ങി നിരവധി വീടുകളിലേക്കാണ് വെള്ളം കയറിയിരിക്കുന്നത്. അതിന് കാരണം ഈ ഓട കൃത്യമായി വൃത്തിയാക്കാത്തതാണ്. അതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിരവധി വീടുകളാണ് ഇത്തരത്തിൽ ഈ വെള്ളം കയറി, അതായത് ഈ ഒരു മഴ പെയ്തപ്പോൾ തന്നെ വെള്ളം കയറി ഇവിടെ വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ സ്കൂബ ടീം ഇവിടെ എത്തി ആളുകളെ പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സമീപവാസികളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇവിടെ ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം? ഇത്തരത്തിൽ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം പാടം ഏരിയ ആയിരുന്നു. അതിന് ബാക്കിലേക്ക് 1 കിലോമീറ്റർ മാറിയിട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. തോടിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തിയപ്പോൾ സുഗമമായി വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെയായി. അങ്ങനെ ഈ വെള്ളം നേരത്തെയൊക്കെ മഴ പെയ്യുമ്പോൾ ഇവിടുന്ന് വരുന്ന വെള്ളം ആ തോട്ടിൽ കൂടി സുഗമമായി പോവുകയും ഓവറായിട്ട് വരുന്ന വെള്ളം അതിൻ്റെ മുകളിലൂടെ പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ സ്ലാബിട്ട് അടക്കുകയും എല്ലാവരും അത് കയ്യേറൊക്കെ ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ദുരിതം നാട്ടുകാരായ ഞങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളത്. അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി കൃത്യമായി അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. ഓടകളും മറ്റ് തോടുകളും ഒക്കെ കൃത്യമായി അവർ വൃത്തിയാക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ വലിയ മഴ പെയ്തപ്പോഴാണ് ഇത്തരം ദുരിതം ഉണ്ടായിട്ടുള്ളത്. ചെറിയ മഴകളാണെങ്കിൽ ആ വെള്ളം താഴേക്ക് ഒഴുകി പോകാനുള്ള സാഹചര്യമുണ്ട്. ഇത്തരത്തിലുള്ള വലിയ മഴ പെയ്യുമ്പോൾ അത് കൃത്യമായി പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഈ പ്രദേശത്ത് എങ്ങുമില്ല. അതായത് ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നത്? സത്യത്തിൽ ഈ വെള്ളം നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ HMT ജംഗ്ഷൻ, സൗത്ത് കളമശ്ശേരി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലുള്ള മഴ പെയ്യുമ്പോൾ അവിടെ നിന്ന് 2 സൈഡ്, ഇത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഒരു മലയുടെ മുകളിലാണ്, അപ്പുറത്തും ഒരു ചങ്ങമ്പുഴ നഗർ ഒരു മലയുടെ ഭാഗം, ഇത് അടിവാരം പോലെയുള്ള ഒരു താഴ്ന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയുള്ള വെള്ളങ്ങളൊക്കെ ഒഴുകി ഈ തോട് വഴിയാണ് പോകുന്നത്. എടപ്പള്ളി തോട്ടിലേക്കാണ് ഇത് പോകുന്നത്. ഈ തോടിന് വീതി ഇല്ലാത്തതാണ് പ്രധാന വീതി. വർഷങ്ങൾക്ക് മുമ്പ് നല്ല വഞ്ചി പോകുന്ന വീതിയായിരുന്നു. ഇവിടെ കയ്യേറ്റം അറിയാലോ, കയ്യേറ്റമാണ് പല സ്ഥലത്തും. ആളുകൾ മതിൽ കെട്ടുമ്പോഴും അതുപോലെ തന്നെ ഗേറ്റ് വെക്കുമ്പോഴും ഒക്കെ അവരുടെ സൗകര്യത്തിന് പണിത് ഇപ്പോൾ വെള്ളം പോകാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടിലേക്കാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു റോഡാണ്. അതായത് VR തങ്കപ്പൻ റോഡ് എന്നാണ് ഈ കളമശ്ശേരിയിലുള്ള ചങ്ങമ്പുഴ നഗറിന് സമീപമുള്ള VR തങ്കപ്പൻ റോഡിലാണ്. ഒരുപാട് അങ്ങോട്ട് പോരുത്. അതായത് അപ്പുറത്തെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ആ തോട്ടിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഈ തോടിന് വീതിയില്ലായ്മ, അതായത് പണ്ട് ഇതുവഴി ചേച്ചി വെള്ളം കയറിയോ വീട്ടിലുള്ളേ? വന്നേ, എങ്ങനെയുണ്ട്? ഇവിടുന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ടോ? മാറുന്നുണ്ട്. തീർച്ചയായിട്ടും അതെ, ഇവിടെ നിന്ന് എത്രയും വേഗം മാറുവാൻ പറഞ്ഞിട്ടുണ്ട്. സ്കൂബ ടീമും ഒക്കെ ഇവിടെ എത്തി ഇവരെ ഇവിടെ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഏതാണ് തോട് ഏതാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലാണ് ഇവിടെ വെള്ളം കയറിയിരിക്കുന്നത് പല വീടുകളും. ഞാനിപ്പോൾ നടക്കുമ്പോൾ തന്നെ എൻ്റെ മുട്ടിന് മുകളിൽ വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതാ ഈ വീടിനുള്ളിലേക്ക് വെള്ളം ഏത് സമയവും കയറും, ആ രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വലിയ പണ്ട് ഇതുവഴി വഞ്ചി പോയിരുന്ന ഒരു തോടായിരുന്നു. അത് കാലക്രമേണ കയ്യേറ്റം മൂലം ഈ തോടിന് വീതി കുറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ വലിയ ഈ ഉദ്യോഗസ്ഥരുടെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ഒക്കെ അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ വെള്ളം കയറാൻ കാരണമായിട്ടുള്ളത്. ചേട്ടാ, ഒന്ന് വരാമോ? വാ, ചോദിക്കട്ടെ. ചേട്ടാ, ഇത് മുമ്പ് ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇത്ര ഉണ്ടായിട്ടില്ല, പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു വെള്ളം. ഇപ്പൊ ഈ കുറച്ച് ദിവസമായിട്ട് വെള്ളം കൂടുതൽ വരാൻ തുടങ്ങിയാണ്. എന്താണ് കാരണം? അത് കനാലിൽ കൂടുതൽ അവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത്രക്കൊക്കെ അമ്പലം അങ്ങനെ അപ്പുറത്തേക്ക് ഒരുപാട് കനാലിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ കൂടുതൽ വെള്ളം കയറി വരുന്നത്. ഈ ഓടയുടെ വീതിയൊക്കെ കുറവാണെന്ന് പറഞ്ഞു. ഇത് വളരെ കുറവാണ് ഇവിടെ, വളരെ കുറച്ച് വീതിയുള്ളൂ ഇവിടെ വശത്ത്. കാരണം അങ്ങോട്ട് പോകുന്ന ടോള് ലുലുമാണ്ട ഭാഗത്തുള്ള വലിയ കനാലിലേക്ക് ഇത് ചെന്ന് കയറണം. പക്ഷെ ഇവിടെ വളരെ ചെറിയ
ഇതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്? അതെ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അന്ന് ഇതൊരു ചാനലുകാരെല്ലാം വന്ന് എല്ലാം ചെയ്ത് നോക്കിട്ട് പോയി. ഇല്ല, അതെ അതെ. നിങ്ങളോട് ഇപ്പൊ മാറാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. രാവിലെ രക്ഷാപ്രവർത്തനം വന്ന് ബോട്ടിൽ വന്ന് ആളെ കൊണ്ടുപോയായിരുന്നു. ഏത് ഭാഗത്താണ്? അങ്ങേ ഭാഗത്തൊക്കെ കൂടുതൽ ചെറിയ ചെറിയ വീടുകളാണ്, ചെറിയ പാവപ്പെട്ട വീടുകൾ. അതെ അതെ, കൂടുതലായിട്ട്. തീർച്ചയായിട്ടും അതെ. അതായത് ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വെള്ളം കൂടുതൽ കയറാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഇത്രത്തോളം വെള്ളം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് അവർ പറയുന്നത് ഈ ഒരു മുകളിൽ, അതായത് ഈ തോട് വരുന്ന വഴിയിൽ ഷട്ടറുകൾ അനിയന്ത്രിതമായി തുറന്നു വിട്ടതാവാം ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കമെന്നാണ് അവർ കരുതുന്നത്. അതിനെപ്പറ്റി കൂടുതൽ വ്യക്തത ഇനിയും വരുത്താനുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ വെള്ളപ്പൊക്കം, എൻ്റെ തുടയുടെ അടുത്ത് വരെ ഇപ്പോൾ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ആ രീതിയിലാണ്. കുറച്ച് അപ്പുറത്തേക്ക് മാറുമ്പോൾ അവിടെ ചെറിയ വീടുകൾ, അത് പാവപ്പെട്ട ആളുകൾ ഒരുപാട് താമസിക്കുന്ന ചെറിയ വീടുകളുണ്ട്. ആ വീടുകൾക്കുള്ളിൽ വെള്ളം കയറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ഈ വീട്, അതെ, ഈ വീടിന് അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. ഇതെങ്ങനെയാ കേട്ടാ തുറക്കുന്നത്? സൈഡൊന്നും ഇല്ലല്ലേ. ഇവിടെ ബദ്ലേഹേം എന്ന ഒരു വീടാണ്. ഒരുപാട് പുറകോട്ട് പോകല്ലേ. അതിൽ നിങ്ങൾക്ക്, അതായത് കഴിഞ്ഞ പ്രളയ സമയത്താണ് ഇത്രയും വലിയ വെള്ളപ്പൊക്കം കണ്ടിട്ടുള്ളത്. എന്തായാലും അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വെള്ളം ഇത്രയും പൊങ്ങിയത്, ഈ ഇവിടുത്തെ നഗരസഭ അനിയന്ത്രിതമായി ഈ ഒരു ഷട്ടർ തുറന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ഓട, ഇവിടെ ഓടയ്ക്ക് വീതിയില്ലാത്തതാണ് പ്രധാന പ്രശ്നമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ അതെ അതെ തീർച്ചയായിട്ടും. ചേട്ടന്റെ പേരെന്താ? ഷിനോദ്. ഷിനോദ്. ഈ വെള്ളപ്പൊക്കം ഇവിടെ ആദ്യമായിട്ടാണോ ഇത്രയും രൂക്ഷമായിട്ട്? ഇപ്പൊ ഒരു 3 വർഷമായിട്ട് ഇപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഈ മഴ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രധാന കാരണം? എന്താണെന്നുള്ള ഒരു പിടിയില് പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് ഇതുവരെ ഒന്നിനും നടപടിയായിട്ടില്ല. ഇപ്പൊ മുനിസിപ്പാലിറ്റി കുറെ കാര്യങ്ങൾ ചെയ്ത് എല്ലാരും ചെയ്യണ്ട. ഇവിടെ ഈ ശരിക്കും പറഞ്ഞാല് ഈ മെട്രോ ഇതെല്ലാം വന്ന ശേഷം എല്ലായിടത്തും വെള്ളം കൂടെ ഒഴുകി ഇങ്ങോട്ട് വരണാണെന്നുള്ളതാണ് എനിക്ക്. ഓടയ്ക്ക് വീതിയില്ല. ഉണ്ടായിരുന്ന ഓടയൊക്കെ തന്നെ വീതി കുറഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത്. ഞാൻ 10-35 വർഷം ഇവിടെ, ഇപ്പൊ ഒരു 4 വർഷമായിട്ടുള്ള ഇങ്ങനെ ഇത്ര വെള്ളം. ഫ്ലഡ് വന്നില്ലേ, ഫ്ലഡിന് ശേഷം എല്ലാ വർഷവും ഇപ്പൊ മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറാൻ വീടിന്റെ അകത്തൊക്കെ പുറത്തു കൂടെ ആളുകൾ കിറ്റുകൾ ഏറ്റവും കൂടുതൽ ഒഴുക്കി വിടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അതെ അതെ, ഈ വീടിന്റെ ഉള്ളില് വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വീടിനുള്ളിൽ അതെ, ഇവിടുത്തെ കരണ്ട് വിച്ഛേദിച്ചിരിക്കുകയാണ്. വീടിന്റെ കിടപ്പുമുറികളിലുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ചേട്ടാ, നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണോ വെള്ളം കയറിയത്? ഫാദർ ഇവിടെ കിടന്നുറങ്ങുമായിരുന്നു ഈ കട്ടിലേല്. പുള്ളി രാവിലെ എഴുന്നേറ്റ് കാല് കുത്തിയപ്പോ വെള്ളം. അപ്പൊ പുള്ളി വെച്ച് കുപ്പിയില് വെള്ളം മറിഞ്ഞു വീണെന്ന് വെച്ച് പിന്നെ നോക്കിയപ്പോഴാണ് നിറയെ വെള്ളം. ഫാദർ ഇവിടെ പോയി, ഫാദറിനെ മേളിൽ കൊണ്ട്. അതെ, ഇവിടെ ചേട്ടന്റെ പിതാവ് ഇവിടെ ഈ ഒരു റൂമിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ കാല് നിലത്ത് കുത്തിയപ്പോൾ വെള്ളം കണ്ടാണ് അദ്ദേഹം ഞെട്ടിപ്പോയത്. ചേട്ടനൊക്കെ എന്താ ആ സമയത്ത് എവിടെയായിരുന്നു? മുകളിലായിരുന്നു. അതെ അതെ, ഇവരൊക്കെ ഒരു മുകൾ നിലയിലായതുകൊണ്ട് അവർ അറിഞ്ഞില്ല. പിന്നീട് പിതാവ് വിളിച്ച് പറയുമായിരുന്നു. ഇല്ല, ഞങ്ങള് കൊറേ മഴ ഇങ്ങനെ തീരാതെ ആയപ്പോഴേ ഞങ്ങള് ഇറങ്ങി നോക്കിയപ്പോ തോട്ടില് വെള്ളം കയറി വരുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്ന് പുള്ളിക്ക് ചെവി ശരിക്കും കേൾക്കത്തില്ലേ. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ വന്ന് കൊട്ടി വിളിച്ച്, അപ്പൊ ഞാൻ കാറ് കൊണ്ടുവന്നിട്ട് അവിടെ കയറ്റിയിട്ട് ബൈക്കൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ട് അത് കഴിഞ്ഞ് പിന്നെ പുള്ളിനെ വിളിച്ച് അങ്ങോട്ട് മേളിലേക്ക് കൊണ്ട്. അമ്മ നേരത്തെ തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ട് മേളിൽ വന്നു. അമ്മയും പപ്പയായിരുന്നു ഇവിടുത്തെ. മഴയായതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായിട്ട് മുകളിലേക്ക് മാറ്റി. എന്തായാലും വളരെ നല്ലൊരു കാര്യമായി, കാരണം മുൻകൂട്ടി അത് കണ്ടതുകൊണ്ട്. ഇവിടെ വീട്ടുപകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ ഒരു മഴവെള്ളം നിങ്ങൾക്ക് കാണാം, അടുക്കള മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. അതെ, ഇവിടെയെല്ലാം നമ്മുടെ റൂമിലെ പല സാധനങ്ങളും കുറച്ച് വെള്ളം കയറാത്ത ഒരു മുറിയിലേക്ക് മുന്നിലത്തെ സോഫയും മറ്റുമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ടോ അവര്? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മേളിൽ സൗകര്യമുള്ളതുകൊണ്ട് അവരൊന്ന് ചോദിച്ചായിരുന്നു മാറണമെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ട, മേളിൽ. ഇത് 2-3 മണിക്കൂർ മഴ നിന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങി പോകും. അല്ല, എപ്പോഴും അങ്ങനെയാണ്. ക്ലീനിങ് ആണ് ഇത് കഴിഞ്ഞ പ്രശ്നം. ഈ ചെളി വെള്ളം ആയിരിക്കുമല്ലോ, അതാണ്.
അത് തന്നെയാണ്. അതായത് ഈ ഒരു വെള്ളം കയറി കഴിഞ്ഞതിന് ശേഷം ഈ വീട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തെ പണിയെങ്കിലും എടുക്കണം. എങ്കിൽ മാത്രമേ ഈ ചെളിയൊക്കെ ഇവർക്ക് എടുത്ത് കളയാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഇവർക്ക് സുരക്ഷിതമായി മുകളിൽ താമസിക്കാൻ സ്ഥലമുള്ളത് കൊണ്ട് പ്രശ്നമില്ല ആ ഒരു രീതിയിൽ. അപ്പം ശരി ചേട്ടാ. അപ്പം എന്തായാലും പലരും ഉറക്കമുണർന്ന് നിലത്തേക്ക് കാല് കുത്തിയപ്പോഴാണ് ഈ ഒരു വെള്ളം കയറിയത് അറിഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രീതിയിൽ ഇവർ പറയുന്ന ഒരു കാര്യം, ഈ മഴ ഒന്ന് തോർന്നു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഈ ഒരു വെള്ളം വലിയുമെന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രധാന അർത്ഥം, അതിൻ്റെ ഏറ്റവും മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഓടയിൽ കൂടിയുള്ള വെള്ളം, അതായത് ഈ ഒഴുകിപ്പോകുന്ന വെള്ളമാണ്. ഈ വെള്ളം കൃത്യമായി ഒഴുകിപ്പോയി കഴിഞ്ഞാൽ ഇവിടെയൊന്നും വെള്ളം കയറില്ല. അവിടെ ഒരു ഫാമാണോ എന്താണെന്ന് തോന്നുന്നില്ല, അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു വീട്ടിൽ വെള്ളമൊക്കെ കയറി അവരുടെ ബൈക്കും മറ്റുമൊക്കെ മുങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ ഓടകളുടെ വീതി കൂട്ടുകയും ഓടയിലെ മാലിന്യങ്ങളൊക്കെ കൃത്യമായി മാറ്റുകയും ഒക്കെ ചെയ്താൽ ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇവിടെ ഒരു വീട് പകുതിയോളം മുങ്ങിയ അവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വീടുകളിൽ നിന്നെല്ലാം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവരെല്ലാം ഒരു നിലയിൽ താമസിക്കുന്ന ആളുകളാണ്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഉള്ളവർ ഈ ഒരു വെള്ളത്തിൽ മുങ്ങിയാണ് പോകുന്നത്. റോഡിൻ്റെ സൈഡിൽ ഓടയുണ്ടോ എന്ന് നമുക്ക് നോക്കി വേണം, സൂക്ഷിച്ചു വേണം നടക്കാൻ. എന്തായാലും വലിയ നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചു എന്നാണ് നമുക്ക് കരുതാൻ. ഈ ഭാഗത്തുള്ള വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു താഴ്ന്ന പ്രദേശം കൂടിയാണ്. എങ്കിൽ ഈ ഓടകൾ കൃത്യമായി അവർക്ക് നവീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് പലരും ഈ റോഡിൽ തന്നെ നടന്ന് വരികയാണ്. ചേച്ചി, എന്താണ് അവസ്ഥ? അവസ്ഥ വളരെ ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഞങ്ങൾ കൗൺസിലറെ എല്ലാവരും അറിയിച്ചിട്ട് പോലും ഇതുവരെ നിമിഷം വരെ ചെയർപേഴ്സൺ ഇവിടെ എത്തി നോക്കിയിട്ടില്ല. പുള്ളിക്കാറ്റ് ഇവിടെ വാർഡും കൂടിയാണിത്. 28ഉം 29ഉം വാർഡ് പുള്ളിക്കാറ്റിന്റെ വാർഡായിട്ട് ഒരു പുള്ളിക്കാറ്റ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ വീടിന്റെ അകം മൊത്തം പിള്ളേരൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ്. വളരെ മോശം. ഒരു ബാത്റൂമിൽ പോകാനും കൂടി ഞങ്ങൾക്ക് പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. ഇത് 4 കൊല്ലമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. എത്ര പ്രാവശ്യം പരാതി കൊടുത്തിട്ട് പോലും അധികാരികൾ ഒന്നും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല. ഇപ്പൊ നിങ്ങൾ അറ്റം വരെ പോയി നോക്കി 2 കലങ്കും ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇവിടെ വന്ന് കിടക്കുന്നത്. അറ്റത്ത് പോയി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ കാഴ്ച? കലങ്ക് ബ്ലോക്ക് ആയത്, കലങ്ക് ഇങ്ങനെ ബെൻഡ് പോലെ കൊടുത്താറുണ്ട്. വെള്ളം അവിടെ നിന്ന് പോണില്ല. അത് പൊട്ടിച്ച് വിട്ട് സുന്ദരമായിട്ട് വെള്ളം പോകും. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കാണാനെല്ലാം ക്ലീൻ ചെയ്ത് തന്നെ ഇവിടെ നിന്ന് പറിച്ച പുല്ലെടുത്തിട്ട് അവര് മുക്കിക്കൊണ്ടിട്ട് അതിന്റെ ഫോട്ടോസ് എടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ വേസ്റ്റ് കൂടിയാണ് ഇപ്പൊ അടിഞ്ഞു പോയേക്കണത്. ഇപ്പൊ ഇവര് പറയണത് കുടിവെള്ള പൈപ്പ് പോയതുകൊണ്ടാണ് ഇവിടെ വെള്ളപ്പൊക്കം വന്നതെന്ന്. ഇത് വർഷങ്ങളായിട്ടാണ് ഞങ്ങൾ ജനിച്ചു വന്ന നാടാണിത്. ഇത്രയും വർഷത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ നാട്ടില്. എന്തോരം വെച്ചാൽ കംപ്ലൈന്റ് ആണ്. കളക്ടർ വിളിച്ചു, ആരും വേണ്ടപ്പെട്ട നടപടി ഞങ്ങൾക്ക് കിട്ടണില്ല എന്നുള്ളതാണ്. അതിന് കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് മാറിയിട്ടില്ല. ഈ ദുരന്തത്തിൽ തന്നെ ഈ മക്കളെ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്. എന്താന്ന് വെച്ചാൽ അവർ തീരുമാനം എടുക്കട്ടെ. ഓട വലുതാക്കുക, വെള്ളം കൃത്യമായി ഒഴുകിപ്പോയിരുന്നു. പണ്ടെന്ന് ഇത്രയുള്ള ഓടയിരുന്നു. റോഡിന് വീതി കൂട്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ആയിപ്പോയത്. പല സ്ഥലത്തുനിന്നും ഡൈവേർട്ട് ചെയ്ത വെള്ളമാണ് ഈ തോട്ടിട്ടേക്കുന്നത്. മെയിനായിട്ട് ഞാൻ പറഞ്ഞാല് തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഇപ്പോ ഇലക്ഷൻ നടക്കുന്ന തൃക്കാക്കര മുനിസിപ്പാലിറ്റിന്റെ ഒരു 1/3 ഭാഗത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതായത് തൃക്കാക്കര ജഡ്ജ് മുക്കിന്റെ അപ്പുറം മുതലുള്ള കാന നേരെ ഇങ്ങോട്ട് തൃക്കാക്കര അമ്പലത്തിന് അങ്ങോട്ട് സ്ലോപ്പാക്കി മോഡേൺ എഞ്ചിനീയറിംഗ് കോളേജ് അങ്ങനെ ഒരു 5-6 വാർഡിലുള്ള വെള്ളം മൊത്തം കാന പണിതിട്ട് PWD ഒരു കൽവാട്ടർ പണിതിട്ട് ആ വെള്ളം എല്ലാം ഈ തോട്ടിലോട്ട് വരുന്നത് ചെറിയ കൈത്തോടാണ്, അതിലോട്ട് തിരിച്ചിട്ടേക്കാണ്. 1 മണിക്കൂറോളം ഇങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ ആ മാസമായിട്ട് അത്രയും വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരികയാണ്. ആ വെള്ളം ഇവിടെ ഒന്നാലും ഇങ്ങോട്ട് ഒഴുകി പോകാനുള്ള സ്പേസ് അവിടെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോടിന് ഇവിടെ കുറച്ച് വീതി ഉണ്ടെങ്കിലും അങ്ങോട്ട് പോകുന്നതോറും വീതി 1 മീറ്റർ പോലും വീതിയില്ല. പലരും കയ്യേറിയിട്ടുണ്ട്. അതുകൊണ്ട് പല തടസ്സങ്ങളും ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം പോകുന്ന എടപ്പള്ളി തോട്ടിലേക്കാണ്. എടപ്പള്ളി തോട്ടിൽ ഇതുവരെ നീരൊഴുക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കാക്കര, കളമശ്ശേരി,
പിന്നെ മറ്റേ കൊച്ചിൻ കോർപ്പറേഷൻ, ഇത് മൂന്നും കോർഡിനേറ്റ് ചെയ്താൽ മാത്രമാണ് ആ തൃക്കാക്കരയിലെ മാലിന്യം മാറ്റി അതിൽ നീരൊഴുക്ക് ഉണ്ടാവുള്ളൂ. ആ നീരൊഴുക്ക് വന്നാലാണ് ഇത് പ്രോപ്പറായിട്ട് വെള്ളം ഒഴുകി പോവുള്ളൂ. മെയിനായിട്ട് ആദ്യമായിട്ട് അർജന്റായിട്ട് ചെയ്യേണ്ടത് തൃക്കാക്കര ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. തൃക്കാക്കര അവിടുത്തെ അല്ല, നമ്മുടെ ബെന്നി ബെഹന്നാൻ MP, ആ MP-യുടെ വീടിന് മുമ്പിൽ കൂടിയുള്ള വീടിന് മുമ്പിൽ പണ്ട് കാനയുണ്ടായിരുന്നു. അതുവഴി ഒരു 100-150 മീറ്റർ കാന പണിത് അപ്പുറത്തെ കാനയിലോട്ട് മുട്ടിച്ചാൽ ആ ജഡ്ജിമുക്ക് ഇതിന്റെ അവിടെ നിന്ന് ഒഴുക്കുന്ന വെള്ളത്തിന്റെ പകുതി കൂടുതൽ വെള്ളം അങ്ങോട്ട് ഒഴുകിപ്പോകും. പക്ഷെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി അങ്ങനെ ചെയ്യാൻ തയ്യാറല്ല. അവർ കളമശ്ശേരി മുനിസിപ്പൽ കൗൺസിൽ ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ ബന്ധപ്പെട്ട് കഴിയുമ്പോഴും അവർ അതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള നടപടി എടുക്കുന്നില്ല. ഓരോ വർഷം ഇപ്പൊ 2018 ശേഷം ഓരോ വർഷവും വെള്ളത്തിന്റെ തോത് ഉയർന്നു വരുവാണ്. അതെ, തീർച്ചയായിട്ടും അവർ പറയുന്നത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ഈ ഒരു വെള്ളമാണ് ഏറ്റവും കൂടുതൽ ഇവിടേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കുറച്ച് വീട്ടുകാർ കൂടി ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് അവരോട് നോക്കാം. നല്ല ശക്തമായ ഒഴുക്കാണ്, തൊട്ടടുത്ത് ഓടയുണ്ട്, ഇവിടെ പാലമുണ്ടല്ലോ അല്ലേ? അടിപൊളി, ഇപ്പോൾ വെച്ച് കുഴപ്പമില്ല. ചേച്ചി, എന്താണ് നിങ്ങൾ എത്ര നാളായിട്ട് ഈ ഒരു ദുരവസ്ഥയിൽ കഴിയുക? 2018 തുടങ്ങിയിട്ട് നമ്മൾക്ക് ആ ഫ്ലഡ് വന്നതിന് ശേഷം മുതൽ നമ്മൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. മഴ പെയ്താൽ അപ്പൊ തന്നെ നമുക്ക് ഇവിടെ വെള്ളം കയറും. നമുക്ക് 2-3 സ്ഥലത്തു നിന്നുള്ള വെള്ളം വരുന്നുണ്ട്. ഒന്ന് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ഒരു ഇത് കണക്ഷൻ നമ്മുടെ ഈ കാണലോട്ടാണ് കൊടുത്തേക്കണം. ഒന്ന് നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വന്ന വെള്ളം അത് പൊട്ടച്ചാൽ വഴി അത് വരുന്നുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റിയുടെ അവിടുന്ന് വരുന്നുണ്ട്. ഈ 3 ഇതും നമ്മൾക്ക് ഇവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് തിരിച്ചും നമുക്കത് ബ്ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമ്മൾക്ക് ഇതിനുള്ള ഒരു പരിധി മുക്കാലും ഇത് വെള്ളത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ പെയ്ത്ത് വെള്ളം മാത്രമേ ഉള്ളൂ, അതങ്ങനെ ഒഴുകി പോവുകയും ചെയ്യും. ഇതിപ്പോൾ ഇത് കാരണം നമ്മൾക്ക് ഈ 3 വെള്ളം പറഞ്ഞാലും നമുക്ക് ഇത്രയും വെള്ളം ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച വെള്ളം കയറി നമ്മളത് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞോളൂ. ഇതിപ്പോൾ അതിനേക്കാളും കൂടുതൽ ഇരട്ടി വെള്ളമാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് ഓരോ സാധനങ്ങൾ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ 2 വീലറാണ്, വർക്ക്ഷോപ്പാണ്. അതിലിപ്പോൾ വണ്ടിയായി വെള്ളം കയറി കഴിഞ്ഞാൽ എന്തായാലും ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, പറയാതെ തന്നെ. അതൊന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ എഞ്ചിന് എത്ര പ്രാവശ്യം അഴിച്ച് ക്ലീൻ ചെയ്താലാണ് അതും ശരിയാവുന്നത്. ഇവിടെ വീട്ടിൽ വർക്ക്ഷോപ്പാണ് ചെയ്യുന്നത്, ഞങ്ങൾ അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഞാനൊരു ആശാവർക്കറാണ്. ആശാവർക്കർ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ, ഈ ഒരു ആശാവർക്കറുടെ വീടെന്ന് പറയുമ്പോൾ ഒരു അവസ്ഥ കാണും നിങ്ങൾ. അപ്പം ഞങ്ങൾ ഇത്രയും വീടുകളിൽ ഇത്രയും വെള്ളം പൊങ്ങി ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ഈ ഇവിടെ മന്ത്രിയുടെ ഒരു മണ്ഡലം കൂടിയാണ്, മന്ത്രി ഇങ്ങോട്ട് വന്നോ? മന്ത്രി വന്നിട്ടില്ല, വരുമെന്ന് പറയുന്നല്ലാതെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഈ പുലി വന്നു എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയർപേഴ്സൺ ഉണ്ട്, ചെയർപേഴ്സണും ഇപ്പൊ അത് അവിടെ വരെ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല. അത്രയും വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾക്ക് ഞങ്ങളോട് ഇവിടുന്ന് മാറാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്ന് തന്നെ തീർത്ത് പറഞ്ഞേക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് പോയ 1 ദിവസം 2 ദിവസം നമ്മൾക്ക് അവിടെ പോയി നിൽക്കാം, അവർ ഫുഡ് തരും, കഴിക്കാൻ പോരാന്നാലും നമ്മുടെ കാര്യങ്ങൾ ഇവിടെ കിടക്കുന്നത്. നമ്മളിവിടെ വേണം ക്ലീൻ ചെയ്യലും കാര്യങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇരിക്കണം, നമ്മൾ നോക്കണം. ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ വണ്ടി സാധനങ്ങൾ ഇരിക്കണം, ആരെങ്കിലും എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അതിനും നമ്മൾ ഉത്തരവാദിത്വം പറയണ്ടേ. അപ്പം അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് നമുക്ക് ഈ ശൗചാലയത്തിലൊന്നും ടോയ്ലറ്റിലൊന്നും പോകാൻ കഴിയും, ബാത്റൂമിൽ പോകാനായിട്ട് ഒട്ടും പറ്റത്തില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയപ്പോൾ 2 മണി തുടങ്ങിയാണ് ഞങ്ങളിവിടെ ഉറക്കൊഴിച്ചിരുന്ന ഓരോ സാധനങ്ങൾ എടുത്ത് മോളിക്കേറ്റ് ചെയ്ത്. അപ്പം തുടങ്ങിയ വൈകിട്ട് 4 മണി വരെ വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾക്കൊന്ന് ബാത്റൂമിൽ പോകാനായിട്ട് പറ്റണത്. ഇതിപ്പോൾ ഇന്ന് 5 മണി തുടങ്ങി വെള്ളം കയറിയേക്കണം. 4 മണി തുടങ്ങി എഴുന്നേറ്റിരുന്ന് ഓരോ സാധനങ്ങൾ പെറുക്കി കയറ്റി വെച്ചു. 5 മണി തുടങ്ങി ഇത് ഇന്നേരം വരെ പല്ല് തയ്ക്കാനോ ഒന്നും ബാത്റൂമിൽ പോകാനോ കഴിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും വളരെ വലിയ ദുരിതത്തിൽ തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഉണിച്ചിറയാണ് അല്ലേ? അതെ, ഉണിച്ചിറ ജംഗ്ഷന് ബാക്ക് വശമാണ്. അതായത് കളമശ്ശേരിയാണ് മുനിസിപ്പാലിറ്റി, VR തങ്കപ്പൻ റോഡാണിത്. ഇവിടെ വലിയ വെള്ളപ്പൊക്ക ദുരിതത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ. കാരണം ഇവർക്ക് രാവിലെ, അതായത് ശുചിമുറിയിൽ പോകുവാനുള്ള ഒരു സൗകര്യം പോലും ഇല്ല ഈ വെള്ളത്തിൽ. അവരുടെ ടോയ്ലറ്റുകളൊക്കെ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോയി. അതുകൊണ്ട് അവർ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയുന്നില്ല, ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടത് അതൊരു വർക്ക്ഷോപ്പാണ്, 2 വീലർ വർക്ക്ഷോപ്പാണ്. ഈ 2 വീലർ വർക്ക്ഷോപ്പിലെ വാഹനങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങിയ നിലയിലുമാണ്. ഈ വാഹനത്തിലെ എഞ്ചിനുകളിലൊക്കെ വെള്ളം കയറി. അതുകൊണ്ട് തന്നെ ഇതിനി എങ്ങനെ നന്നാക്കിയെടുക്കുമെന്ന് അറിയില്ല. പല ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇവിടെ സർവീസിനായി എത്തിച്ചിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ആ വാഹനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വെള്ളം കയറി നശിച്ച നിലയിലുമാണ്. ഇതിന് ഒരു പരിഹാരം കാണുവാൻ കഴിയും, എങ്കിലും അധികൃതർ ആദ്യം തന്നെ അതിന് തയ്യാറാവുന്നില്ല. നമുക്കറിയാം, ലുലു മാൾ വന്നതിന് ശേഷം ഇടപ്പള്ളി തോടിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെയൊന്നും വെള്ളം പോകുന്നില്ല. വ്യാപകമായി ആ ഒരു സ്ഥലത്തെ നീരൊഴുക്ക് നിലച്ചുപോയി. ഈ വെള്ളമെല്ലാം ആ തോട്ടിലേക്ക്, ഇടപ്പള്ളി തോട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ വ്യാപാര സ്ഥാപനങ്ങൾ എത്തിയതോടുകൂടി ഇടപ്പള്ളി തോട്
ചുരുങ്ങി, അതിന്റെ വീതിയും നഷ്ടപ്പെട്ടു, ആഴവും കുറഞ്ഞു, നീരൊഴുക്ക് ഇല്ലാതായി. അതുപോലെ തന്നെയാണ് ഈ ഭാഗത്ത് ഈ VR തങ്കപ്പൻ റോഡിലെ ഈ ഒരു കാന, അത് നേരത്തെ നല്ല വീതി ഉള്ളതായിരുന്നു. ഈ റോഡ് പണി തുടങ്ങി, അത് റോഡിന് വീതി കൂട്ടുകയും ചിലരുടെ കയ്യേറ്റങ്ങൾ മൂലവും ഈ ഒരു ഓടയുടെ ഈ വീതി കുറയുകയും ചെയ്തു. അത്തരത്തിൽ വെള്ളം ഒഴുകുന്നതിനുള്ള ഒരു വിസ്തൃതി ഇവിടെ ഇല്ലാത്തതാണ് പ്രധാനമായിട്ടുള്ള കാരണം. കൂടാതെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള വെള്ളം കൂടി ഈ ഒരു കാന വഴി ഇടപ്പള്ളി തോട്ടിലേക്ക് കടത്തിവിടുന്നുണ്ട്. ആ ഒരു വെള്ളം, അതായത് തൃക്കാക്കരയിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളം ഇവിടെ നിർത്തിവെച്ചാൽ തന്നെ ഇതുവഴിയുള്ള ഈ ഒരു വെള്ളപ്പൊക്കത്തിന്, ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരം കാണും. 4 വർഷമായി ഇവരെല്ലാവരും അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് ഇവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പല വീടുകളും ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങി, അതിന്റെ എഞ്ചിൻ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ നാശനഷ്ടം തന്നെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വീടുകൾക്കുള്ളിലെ ഗൃഹോപകരണങ്ങളെല്ലാം തന്നെ കേട് സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അധികൃതർ എത്രയും വേഗം ഈ കാര്യത്തിൽ ഇടപെടണം. ഇത്തരത്തിലുള്ള ഈ ചെറിയ, അതായത് നിസ്സാരമായി പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പോലും അത് പരിഹരിക്കാതെ അവർ ആരുടെയൊക്കെയോ താളത്തിനൊത്ത് തുള്ളുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടാകുക. കാരണം തൊട്ടടുത്ത് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയെങ്ങും ഒരു വലിയ നദിയൊന്നുമില്ല, പുഴയൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു തോടാണ്. ഈ തോട്ടിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇത്തരത്തിൽ ഇവിടെ പൊങ്ങണമെങ്കിൽ അത്രത്തോളം ഇവിടെ ഗുരുതരമായ വീഴ്ച നഗരസഭയ്ക്ക് പറ്റിയിട്ടുണ്ട്. നഗരസഭ അധികൃതർ എത്രയും വേഗം തന്നെ ഈ ഓടയ്ക്ക് വീതി കൂട്ടണം. അതായത് റോഡിന്റെ ഭാഗം കൂടി കുറച്ചെടുത്ത് അതിനുശേഷം വീതി കൂട്ടിയതിനു ശേഷം സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ഈ വീതിക്ക് പ്രശ്നമൊന്നും വരില്ല. ആ രീതിയിൽ നഗരസഭയ്ക്ക് നിസ്സാരമായി ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ തൃക്കാക്കരയിൽ നിന്നും വരുന്ന വെള്ളവും ഇങ്ങോട്ടേക്ക് കടത്തിവിടാതിരുന്നാൽ ഇവിടെ താമസിക്കുന്ന ഏകദേശം ഒരു 100ഓളം കുടുംബങ്ങൾ, 100-ലധികം കുടുംബങ്ങളുണ്ട് ഈ ഭാഗത്ത്. അവർക്കൊക്കെ ആശ്വാസകരമാവും. ഈ വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരവുമാവും. അത്തരത്തിൽ തൃക്കാക്കരയിൽ നിന്നുള്ള വെള്ളം ഇവിടെ ഒഴുക്കാതിരിക്കുക. കൂടാതെ ഈ റോഡ് കുറച്ചുകൂടി റോഡിന്റെ ഭാഗത്തേക്ക് ഈ ഓടയുടെ വീതി കൂട്ടി മുകളിൽ സ്ലാബ് നിരത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിയും. അതിനൊന്നും കാത്തു നിൽക്കാതെ ഈ പാവങ്ങളെ എല്ലാം ദുരിതത്തിലാക്കുകയാണ് നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ അർജുൻ ശ്രീകുമാറിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ TV, കൊച്ചി.